റഫീഖ് അഹമ്മദിന്റെ വരികളല്ലേ അല്ലേ? അത് എനിക്ക് ഒരു കൗതുകം കൊണ്ട് ചോദിക്കുന്നത്, അത് എഴുതിയതിനു ശേഷം സംഗീതം ചെയ്തതാണോ? അല്ല, അത് കറക്റ്റ്, അത് എഴുതിയതിനു ശേഷം ചെയ്തതാണ്. കവിത ആദ്യം ഉണ്ടായി എഴുതിയതാണ്. അതെ, അതിനുശേഷം പക്ഷെ അതിന്റെ ഈണത്തിനൊക്കെ ആ ഇടുക്കി ഫീൽ ശരിക്കും പ്രകൃതി നമുക്ക് അങ്ങോട്ട് മഞ്ഞിന്റെ ഫീല് പോലും അത് എന്നെ ആകർഷിച്ചപ്പോ ഇടുക്കി എന്നുള്ള വാക്ക് ആണ് എനിക്ക് അതിൽ നിന്നാണ് അത് തുടങ്ങുന്നത്. ഇടുക്കി എന്നുള്ള ശരിക്കും അതിന്റെ മ്യൂസിക്കാലിറ്റി നമ്മൾ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. ഇടുക്കി എന്നുള്ള വാക്കിന്റെ തിരുവെച്ച് പെരിയാറിൻ തളയിട്ട് ചിരിതൂകും പെണ്ണല്ലോ ഇടുക്കി. ഇടുക്കി എന്ന് പറഞ്ഞ ഒരു നമ്മള് വയലിനിലൊക്കെ തത്ത ഇങ്ങനെ പറയണ പോലെ ഒരു ഫീൽ. അതെ അതെ. അത് അവിടെ പോയിരുന്നോ? ഇടുക്കിയിൽ പോയിരുന്നോ? ഇടുക്കിയിൽ പോയിരുന്നില്ല, നമ്മളൊരു ഹോട്ടൽ മുറിയിൽ വെച്ചിട്ട് എഴുതുക ചെയ്ത്. അതല്ല ഞാൻ ചോദിച്ചത്, അതിന്റെ ഒരു മ്യൂസിക് ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ആ സ്ഥലത്തൊന്നും പോയിട്ടില്ല. ഇല്ല, സത്യം പറഞ്ഞാൽ അതിന് ശേഷം അതിന്റെ ആഘോഷം അവർ ഇടുക്കിക്കാര് കട്ടപ്പനയിലെ ഒരു സ്വീകരണം തന്നു. അപ്പോഴാണ് ഇതിന്റെ ഭാഗമായിട്ട് ഇടുക്കിയുടെ ദേശീയ ഗാനമായിട്ട് പ്രഖ്യാപിച്ചത്. ഇടുക്കിയിൽ അങ്ങനെ ഒരു പാട്ട് അവര് പിന്നെ ചെയ്ത്. അതൊരു പ്രത്യേക വൈബാണ് കേട്ടോ ആ പാട്ട്. എപ്പോ കേട്ട് കഴിഞ്ഞാൽ പക്ഷെ ഇടുക്കിക്ക് അങ്ങനെ ഒരു പാട്ടില്ലായിരുന്നു. മറ്റെല്ലാ സ്ഥലങ്ങൾക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പാട്ടുണ്ടോ? അമ്പലപ്പുഴയാണെങ്കിലും ഉണ്ട്, ആലപ്പുഴയാണെങ്കിലും ഉണ്ട് അല്ലേ? പല പല പാട്ടുകളുണ്ട് ഓരോ നഗരത്തിനുമൊക്കെ. ഇപ്പൊ കോഴിക്കോടിനുണ്ട്, ബാബുരാജ്, പല പല പാട്ടുകളുണ്ടല്ലോ. അപ്പൊ ഇടുക്കിക്ക് അങ്ങനെ ഒരു പാട്ട് കൂടെ കിട്ടിയില്ല. അതിനകത്ത് ഈ മലയാളക്കരയുടെ മടിശീല നിറയ്ക്കണ നലമേഴും കച്ചവടം വ്യാപാരം പോലും അതിനകത്ത് പുള്ളി അങ്ങ് എഴുതി ചേർത്തു. മലമേലെ തിരിവെച്ച് പെരിയാറിൻ തളയിട്ട് ചിരിതൂകും പെണ്ണല്ലേ ഇടുക്കി, ഇവളാണ് മിടുമിടുക്കി. മലയാളക്കരയുടെ മടിശീല നിറയ്ക്കണ നലമേറും നാടല്ലോ ഇടുക്കി, ഇവളാണ് മിടുമിടുക്കി. ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമൂടും മഞ്ഞാണ് മഞ്ഞ്, കതിർക്കനമേകും മണ്ണാണ് മണ്ണ്. ഈ ഇവിടുത്തെ കാറ്റാണ് കാറ്റ് എന്നുള്ളത് വളരെ സൂപ്പർ ഹിറ്റ് ആയതാ. നമുക്ക് ഇടുക്കിയിലൂടെ കയറുമ്പോഴുള്ള ഹൈ റേഞ്ച് കയറുന്ന സമയത്ത് അറിയാതെ ഈ പാട്ട് വരും. ഈ കാറ്റ് ആദ്യം ഓടിക്കുന്ന സമയത്ത് ആദ്യം വരുന്ന പാട്ടിതാ, ഇടുക്കിയിലെ കാറ്റാണ്. അതിനൊരു അവകാശവാദവും കൂടി ഉണ്ടല്ലോ, ഈ ഇവിടുത്തെ കാറ്റാണ് മലമൂടും മഞ്ഞാണ് മഞ്ഞ്. റഫീഖിന്റെ അതിമനോഹരമായ വരികൾ.